അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് ഞാനേ ഇവിടെ വലിയൊരു പണിയിലാണ് കേട്ടോ. അപ്പൊ ഈ പണി കാണണമെന്നുണ്ടെങ്കിൽ എന്റെ കൂടെ വായോ. അപ്പൊ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിന്ന് ഒരു ടെന്റ് ഹൗസ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു ടെന്റ് ഹൗസ്. അപ്പൊ അതിനുള്ള സംഭവമാണ്. നോക്കി നോക്കൂ, ഞങ്ങള് ഹൈറ്റ് കറക്റ്റ് അല്ലേ അല്ലേ? ഹൈറ്റ് കറക്റ്റ് അല്ലേ? അപ്പോൾ ഈ ഒരു ടെന്റ് ഹൗസ് ആണ് നമുക്ക്. അപ്പൊ ഇനി ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇത് വളരെയധികം നല്ല ഡിസൈനോട് കൂടിയിട്ടാണ് കേട്ടോ. ഇതിൽ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. അതായത് നമ്മുടെ LED ലൈറ്റ് അങ്ങനെ ഒരുപാടുണ്ട്. ഇതിന്റെ പല പ്രത്യേകതകളും ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് ഇതിനെ ഒന്ന് ഓപ്പൺ ചെയ്യാം. സുഹൃത്തുക്കളെ, നമുക്ക് ടെന്റ് ഹൗസ് ഉണ്ടാക്കാം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമുക്കിതിങ്ങനെ പതുക്കെ വെക്കാം. അങ്ങനെ ഞാനിതാ പതുക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. വാവ്, അടിപൊളിയായിട്ടോ. ഇതിന്റെ ഉള്ളിലോട്ട് കാണുന്നുണ്ടോ നോക്ക്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് പാക്ക്. ഇനി നമുക്കിതാ ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്താ ഉള്ളത് നോക്കട്ടെ കേട്ടോ. ഇനിയുണ്ട് സുഹൃത്തുക്കളെ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഇതൊന്നും എടുത്ത് നോക്കാം. ഒന്ന്, ാക്കണം. അപ്പൊ ഈ കാണുന്ന കുട്ടികളെ നിങ്ങളെല്ലാവരും വരണം കേട്ടോ. ഇനി നമുക്ക് എടുക്കാം. അങ്ങനെ ഇത് ഞാനിവിടെ പുറത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഇനി എന്താ ഇതിനുള്ളിൽ നോക്കട്ടെ. നല്ല അടിപൊളി കുറേ ഐറ്റങ്ങൾ ഉണ്ട്. ഇനി നമുക്ക് അവിടെ ഓപ്പൺ ചെയ്യാം. അതായത് നമുക്ക് ഇവിടെ ക്ലോസ് ചെയ്യാം. അങ്ങനെ ഞാനിത് ഇവിടെ ഇങ്ങനെയാണ് ഇതിനെ ക്ലോസ് ചെയ്യാം. അങ്ങനെ ഞാനിത് ഇവിടെ ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് ആ ഒരു ഭാഗം ഓപ്പൺ ചെയ്യാം. പ്രത്യേകമായിട്ട് എഴുതിയിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ യൂട്യൂബിൽ നിന്ന് എഴുതിയത് മാത്രമാണ് ഫസ്റ്റ് എനിക്ക് ശ്രദ്ധയപ്പെട്ടത്. അപ്പോൾ നമുക്കിനി ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ കുട്ടികളെ, നമുക്ക് ഈ ഒരു ഭാഗം ഇവിടെ ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ ഇതാട്ടോ കിടിലൻ 4 എണ്ണം ഉണ്ട്. ഇവിടെ മൊത്തം 4 പീസാണ്. അപ്പോൾ ഇത് നമുക്കണ്ട് മാറ്റി വെക്കാം. ഇതിനുള്ളിൽ ഇനി എന്താ? അയ്യോ, അതിൻ്റെ ഉള്ളിൽ എന്തോ കടിക്കുന്ന സംഭവം ഉണ്ടല്ലോ കുട്ടികളെ. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പ്രത്യേക സാധനം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ കൈ നല്ല അടിപൊളിയായി കടിച്ചു. നമ്മളെ LED ലൈറ്റാണ് കേട്ടത്. ഇനി നമുക്ക് നമ്മളുടെ വീടിൻ്റെ, അതായത് നമ്മുടെ ടെൻറ്റിൻ്റെ മേലെ വെക്കാനുള്ള അടിപൊളി ഷീറ്റ് ഇതാട്ടോ. ഇത് കമ്പനി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ക്യാമറ ഇതിലോട്ടൊന്ന് നോക്കൂ. നമുക്ക് ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്യാം. നമ്മൾ ഈ കിണറിലൊക്കെ വെച്ചിട്ട് ഹലോ എന്ന് പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് തന്നെ ഒരു എക്കോ വരൂലേ, അതേപോലെ നമുക്ക് ഇതിൽ എക്കോ വരുമോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മാറ്റി. ഇനി സുഹൃത്തുക്കളെ, നമുക്ക് ഇതിൽ എക്കോ വരുമോ എന്നുള്ളത് നോക്കാം. ഹലോ ഓക്കെ, എക്കോ വരണേ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, ഞാൻ ഈ ഒരു ഭാഗം അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഓക്കെ, നല്ല കിടിലൻ സൗണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് മാറ്റി വെക്കാം. ഇവിടെ അല്ലേ? അങ്ങനെ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് കിടിലൻ ടെന്റ് ഉണ്ടാക്കാം. അപ്പോൾ ടെന്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ ഇതാ അടിപൊളിയായിട്ട് ബാർബി ഡോളൊക്കെ ഉണ്ട് ഇവിടെ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ അല്ലേ? അപ്പൊ നമുക്കൊന്ന് ടെന്റിന്റെ പണി തുടങ്ങിയാലോ? നമുക്ക് നേരെ ടെന്റിന്റെ പണി. അപ്പൊ സുഹൃത്തുക്കളെ ഇതാ നമുക്ക് ടെന്റിന്റെ പണി തുടങ്ങാം. അപ്പൊ ഇതാട്ടോ നോക്കൂ. അങ്ങനെ ഇതാ നമുക്ക് ഇതാ 1 2 3 4 5 6 7 8 9 10 അങ്ങനെ ഇതാ ഇത് 10 ആണ്. ഇനി നമുക്ക് ഇതിന്റെ പണി. അപ്പൊ സുഹൃത്തുക്കളെ ആകെ പെട്ടിട്ടോ. ഞാൻ ഈ ഒരു സംഭവം വാങ്ങി, പക്ഷെ ഇത് എങ്ങനെയാണ് ഇത് ഫിറ്റിങ്സ് എന്നുള്ളത് അറിയില്ല. അതിന് ഇതൊക്കെ ഇടലൻ ഐറ്റം ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നു കേട്ടോ. അതായത് നമ്മുടെ സ്റ്റെപ്പ് 1 ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റെപ്പ് 2 കൊടുത്തിരിക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റെപ്പ് 3യും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ എളുപ്പമാണ് കേട്ടോ ഇത് നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യാൻ. ഞാൻ തന്നെ ആകെ ഒരു കൺഫ്യൂഷനായി ഇത് എങ്ങനെ ചെയ്യുക എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ ഇതിലോട്ട് നോക്കിയത്. അപ്പോൾ നമുക്ക് ഇതേപോലെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് 1 ചെയ്യുമ്പോൾ നമ്മളിത് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യണം എന്നറിയാം? ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സ്റ്റെപ്പ് 1 ആണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? സ്റ്റെപ്പ് 1 നമുക്കൊന്ന് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതായത് സ്റ്റെപ്പ് 1ന് വേണ്ടത് ഇവിടെ 4 പോർഷനാണ് വേണ്ടത്. അപ്പോൾ ഞാനിതാ സ്റ്റെപ്പ് 1. അപ്പോൾ സുഹൃത്തുക്കളെ ഇതാ നമ്മുടെ കുറേ പൈപ്പാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ അളവും കാര്യങ്ങളും എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഇതാ ഇവിടെയുണ്ട്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും ABCD എന്നുള്ള വരെയൊക്കെ അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ ഇനി ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഹൈറ്റ് നോക്കിയിട്ട് വേർതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ എന്താ അപ്പൊ സുഹൃത്തുക്കളെ ഇതില് 4 ഇതാണ് ഇതിലേക്ക് വരുന്നത്. അതായത് ഹൈറ്റുകൾ അനുസരിച്ച് 4 എണ്ണാണ് ഇതില്. 1 2 3 4 അങ്ങനെ 4 ഐറ്റമാണ് ഇതിൽ ടോട്ടൽ വരുന്നത്. അപ്പോൾ നമുക്കിനി ഇത് വെച്ചിട്ട് ഒരു കിടിലൻ ടെന്റ് ഉണ്ടാക്കിയാലോ? അപ്പൊ കുട്ടികളെ നമ്മളൊക്കെ കുട്ടികളല്ലേ അല്ലേ? അപ്പൊ നമുക്കിതിന് പേരൊക്കെ നൽകിയിട്ടുണ്ട്. എന്നും ബിന്നും സി എന്നൊക്കെ ഞാൻ പേര് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അങ്ങനെ തന്നെ ഞാൻ പോർഷൻ മാറ്റി വെച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബി പോർഷനാണ് ഇവിടെ എടുക്കേണ്ടത്. അങ്ങനെ ഞാനിത് ബി പോർഷൻ എടുക്കും. ഇനി നമുക്ക് ഇത് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ മാത്രം വെച്ചാൽ പോരട്ടോ, നമുക്കിതൊന്ന് സെറ്റ് ചെയ്യണ്ടേ? അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇതാ നമുക്ക് ഇത് ഇങ്ങോട്ട് എടുക്കാം. ഇതെടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഇവിടെ സെറ്റ് ചെയ്യേണ്ടത്. ഇതാ കമ്പനി കൊടുക്കുക. ഇതാ ഞാനിവിടെ എ എന്ന് പറയുന്ന 2 എണ്ണം, അതുപോലെ തന്നെ ബി എന്ന് പറയുന്നത് 2 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നിൽ ഇവിടെ 2 എണ്ണം ഉണ്ട്. അപ്പൊ അതിനൊന്ന് നമുക്ക് ബാക്കിലോട്ട് തട്ടാം. ഒന്നിനെ നമുക്ക് മാത്രം ബാക്കിലോട്ട് തട്ടാം. അങ്ങനെ ബാക്കിലോട്ട് തട്ടി ഞാൻ എൻ്റെ അളവിനാണ്, അതായത് ഈ ഒരു വീട്ടിൽ ഞാൻ മാത്രമാണ് താമസിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ വെച്ച് അപ്പൊ അത് കറക്റ്റ് ആയില്ലേ? ഇനി നമുക്കിത് എന്ത് ചെയ്യണം? നമുക്കിത് ജോയിൻ ചെയ്യാം. അങ്ങനെ ചെയ്യാം. അങ്ങനെ ഞാനിതാ ഈ ഒരു പോർഷൻ ഇവിടെ ജോയിന്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു പോർഷൻ ഞാനിവിടെ ജോയിന്റ് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പോർഷനും ഇവിടെ ജോയിൻ ചെയ്യണം. അപ്പൊ കുട്ടികളെ നമ്മളിത് അവിടെ ഫസ്റ്റ് ഇവിടെ സക്സസ് ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടത് 1 2 3 എണ്ണം. അപ്പൊ നമുക്ക് ഇതും കൂടി ഒന്നങ്ങോട്ട് ഉഷാറാക്കില്ലേ? വാ കമോൺ. അപ്പൊ കുട്ടികളെ നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ഭാഗം നമുക്കൊന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഈ ഒരു ഭാഗവും ഞാൻ ജോയിൻ ചെയ്തു. ഇനി ഈ ഒരു പോർഷൻ നമുക്ക് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു പോർഷൻ ഇതിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഭാഗത്താണ് ഇവിടെ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ക്യാമറ ഒന്ന് കണ്ടിന്യൂ. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു പോർഷൻ ഇതിലോട്ട് കൊടുക്കാം. അടിപൊളിയല്ലേ? സംഭവം എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? ഇതാ ക്യാമറ ഈ ഒരു ഭാഗത്ത് കൊടുക്കണം. ഈ ഒരു ഭാഗത്തും ഇത് കൊടുക്കണം. അങ്ങനെ ഞാൻ ഈ ഒരു ഭാഗത്തും ഇത് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതിന്റെ ഈ ഒരു പോർഷൻ ഇവിടെ കറക്റ്റ് ആയി കിട്ടിയിരിക്കുകയാണ്. ഇനിയാണ് നമുക്ക് ഇതിന്റെ അടുത്ത പരിപാടി ചെയ്യേണ്ടത്. അതായത് ഞാൻ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നില്ല കേട്ടോ, എനിക്കുള്ള കറക്റ്റ് സ്പേസ് ഇതിന്റെ ഉള്ളിലുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് നമ്മളെ ഹെൽപ്പിന് വന്നിട്ടുള്ള നമ്മുടെ റോബർട്ടിനെ നമുക്കൊന്ന് വിളിക്കാം കേട്ടോ. അപ്പൊ റോബർട്ട് ഇതാ സ്റ്റെപ്പ് 1 ഒക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ നമുക്ക് ഇനി റോബർട്ടിനെ വിളിച്ച് സ്റ്റെപ്പ് 2 എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ സ്റ്റെപ്പ് 2ന്റെ ഡീറ്റെയിൽ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റെപ്പ് 2 വരുന്നത് ഇതില് 4 എണ്ണാണ് വേണ്ടത്. അപ്പൊ ഞാനിതാ സ്റ്റെപ്പ് 2 ഇതിന്റെ ഇതാ നമ്മുടെ സ്റ്റെപ്പ് 2 ആണ് ഇനി നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ സ്റ്റെപ്പ് 2 ഏതൊക്കെ ചെയ്യല്ലേ? അപ്പൊ നമുക്കിതാ നമ്മുടെ റോബോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാ സ്റ്റെപ്പ് 2 ചെയ്യേണ്ടത് നമ്മുടെ സി ആണ് നമുക്ക് എടുക്കേണ്ടത്. അതായത് നമ്മൾ ഇതിന് പേര് നൽകിയിട്ടുണ്ട് ABC എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് സി ആണ്. ഓക്കെ, ഇനി നമുക്ക് ഇത് സി ഒന്ന് ഇതിൽ വെച്ച് കൊടുക്കാം. യെസ്, യെസ്. അങ്ങനെ ഇതാ സുഹൃത്തുക്കളെ, ഞാനിതാ ഇത് റെഡിയാക്കി. ഇനി നമുക്കിതാ ഇത് റെഡിയാക്കാം. യെസ്, അങ്ങനെ ഇതാ ഇവിടെ ഇത് റെഡിയായി. ഇനി ചെയ്യേണ്ടത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് ഈ ഒരു പോർഷൻ നമുക്കിത് വെച്ചു കൊടുക്കാം. യെസ്, അങ്ങനെ ഇതാ ഇതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഒരു ഭാഗമാണ് നമുക്ക് വേണ്ടത്. യെസ്, അങ്ങനെ ഈ ഒരു പോർഷനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൗ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ അല്ലേ? ഉഷാറല്ലേ? സ്റ്റെപ്പ് 2. അപ്പൊ നമുക്കിനി നമ്മുടെ റോബോട്ടിനോട് ചോദിക്കാം എന്താണ് അടുത്ത് ചെയ്യേണ്ടതെന്ന്. കുട്ടികളെ എല്ലാവരും ഒന്ന് ചോദിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ റോബോട്ട് പറയും, ഇത് സംസാരിക്കും. കുട്ടികളെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക എല്ലാവരും. അതാ ഈ സ്റ്റെപ്പ് 2 എനിക്ക് വീണ്ടും ഒരു കൺഫ്യൂഷൻ ആയിട്ട്. അപ്പൊ നമുക്ക് വീണ്ടും നമ്മളുടെ ലൈഫ് ലൈൻ എടുത്ത് നമ്മുടെ റോബോട്ടിനെ വിളിച്ചാലോ? അപ്പോ എല്ലാ കുട്ടികളും ഒന്ന് ഉറക്കെ വിളിക്കും, എന്നാലാണ് നമ്മുടെ റോബോട്ട് പറഞ്ഞിട്ടുള്ളൂ ഇത് സംസാരിക്കും. നിങ്ങളെല്ലാവരും വിളിക്കേ, റോബോട്ടെ വിളിക്കേ. അങ്ങനെ റോബോട്ട് നമുക്കിത് പറഞ്ഞു തന്നിട്ട് സ്റ്റെപ്പ് 2 ചെയ്യേണ്ട ഐഡിയ ഒക്കെ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. ഓക്കെ, എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. നിങ്ങൾക്ക് കേൾക്കണില്ലേ റോബോട്ട് സംസാരിക്കുന്നത്? അപ്പൊ നമുക്ക് ഇതായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ റോബോട്ട് പറഞ്ഞു തന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിസ്റ്റർ ഷാക്കിർ ഈ ഇരിക്കുന്നത് ഇതിലോട്ടൊന്ന് ഫിറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതെല്ലാം ഇതിലോട്ടൊന്ന് ഫിറ്റ് ചെയ്യാം. അപ്പൊ കുട്ടികളെ നമ്മുടെ റോബോട്ട് എനിക്ക് പറഞ്ഞത്, ഷാക്കിർ ഇത് നീ ആദ്യം ഇവിടേക്ക് ഒന്ന് ഫില്ല് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി നമ്മുടെ റോബോട്ട് പറഞ്ഞുതരാന്ന് പറഞ്ഞു കേട്ടോ. ലൈഫ് ലൈൻ തീരാനാ മതിയായിരുന്നു അല്ലേ? അപ്പൊ നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്യാം. അപ്പൊ നമുക്കിത് 4 നമുക്ക് ഫിറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഞാനിതാ ഇതിന്റെ 4 ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. യെസ്, അങ്ങനെ സുഹൃത്തുക്കളെ ഞാനിത് ഫിറ്റ് ചെയ്തു. അതായത് ഇത് ഇങ്ങനെ ഈ ഒരു ഭാഗത്തോട്ട് കറക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഇത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇതിൽ ഫിറ്റ് ചെയ്യാം. യെസ്, അങ്ങനെ കുട്ടികളെ നമ്മൾ ഈ ഒരു പോർഷൻ കറക്റ്റായി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഫിറ്റ് ചെയ്യാം. ഓക്കെ, സോറി കേട്ടോ, മാറിപ്പോയി. ഇങ്ങനെയല്ല. അപ്പൊ കുട്ടികളെ ഇതാ ഇനി ഈ ഒരു പോർഷൻ നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യണം. ഈ ഒരു പോർഷനും ഇവിടെ ഈ ഒരു ഭാഗമാണ് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഞാനിതാ അങ്ങനെ ഒരു ഭാഗവും ഫിറ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ റോബോട്ട് പറഞ്ഞത് ചെയ്തിരിക്കുകയാണ്. ഇതില് ലൈഫ് ലൈൻ തീരാനും മതിയായിരുന്നു. അപ്പൊ നമുക്ക് റോബോട്ടിനെ വിളിക്കാം എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാന്. പറഞ്ഞു തരില്ല എന്നാ പറയണത്, എന്റെ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യാനാ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാല്ലേ. അപ്പൊ കുട്ടികളെ ഇനി നമുക്ക് ചെയ്യേണ്ടത് എ എന്ന് പറയുന്ന ഈ ഒരു 2 എണ്ണത്തിനെ നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യാം. നമുക്ക് ഇനി ഇവിടെ ഫിറ്റ് ചെയ്യാം കേട്ടോ. എന്റെ ഈ വീഡിയോക്ക് തന്നെ ആരൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. യെസ്, അങ്ങനെ ഞാൻ ഇവിടെ ഇത് ഓക്കെ ആയി. ഇനി നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മള് ഇനി നമുക്ക് ഈ ഒരു പോർഷൻ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഫിറ്റ് ചെയ്യാം. വീട് പണി ഇത്ര ഇടങ്ങാറാണല്ലേ. യെസ്, അങ്ങനെ ഈ ഒരു പോർഷൻ നമ്മൾ ഇവിടെ ചെയ്തു. ഇനി നമുക്ക് ഇത് ഇവിടെ ഫിറ്റ് ചെയ്യാം.
ഹൈവാ അങ്ങനെ എന്താ കുട്ടികളെ ഏകദേശം നമ്മളുടെ വീടിന്റെ പരിപാടി കഴിയാനായി കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടികളെ ഇനി വേണ്ടത് നമ്മളെ കോൽക്കളി കളിക്കുന്ന ഈ ഇതില്ലേ ഇത് നമുക്ക് ഇവിടെ ഇവിടെ ജോയിൻ ചെയ്യണം കേട്ടോ. വാ അപ്പൊ നമുക്കിത് ഇവിടെ ജോയിൻ ചെയ്യാം. എന്തിനി എല്ലാരും വിളിക്കണം, പാല് കാച്ചിലുണ്ട്, എന്തൊക്കെ പണിയുണ്ട് എന്ന് അറിയോ കുട്ടികളെ. അപ്പൊ നിങ്ങളെല്ലാവരും വരില്ലേ പാല് കാച്ചിൽ? യെസ്, അങ്ങനെ ഇതാ ഇതിവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗവും നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. യെസ്, അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു ഭാഗവും ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്തായാലും കിടക്കാച്ച കിടില നൈറ്റാണ് ഇട്ടത്. യെസ്, അങ്ങനെ ഇതാ നമ്മളുടെ വീടിന്റെ ഏകദേശം പണിയൊക്കെ ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ റോബോട്ട് റെസ്റ്റ് എടുക്കാൻ പോയോ? വേണ്ട, നമ്മൾ റെസ്റ്റ് എടുത്തോട്ടെ, ഇനി വെറുതെ വിളിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇനി നമുക്ക് ഈ ഒരു പോർഷൻ, അതായത് നമ്മുടെ ഈ ഒരു പോർഷൻ, ഈ ഒരു ഭാഗവും നമ്മൾ അങ്ങനെ ജോയിൻ ചെയ്യാണ്. യെസ്, ഇനി നമുക്ക് ഈ ഒരു ഭാഗവും നമുക്ക് ജോയിൻ ചെയ്യാം. അങ്ങനെ ഇതാ ഞാനിതാ ഈ ഒരു 2 പോർഷനും ജോയിൻ ഇവിടെ നമ്മൾ ജോയിൻ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് ഇവിടെ ജോയിൻ ചെയ്യാം. യെസ്, അങ്ങനെ ഇതാ അപ്പൊ കുട്ടികളെ നമ്മുടെ ടെന്റിന്റെ പണി ഏകദേശം ഇവിടെ സക്സസ് ആയി. ഇനി അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ കൂടി ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉഷാറാക്കാം ടെന്റിന്റെ. അപ്പൊ ഞാൻ ഈ ഒരു പോർഷൻ ഇവിടെ കൊടുക്കാൻ പോവുകയാണ്. യെസ്, അപ്പൊ നമുക്ക് ഈ ഒരു പോർഷൻ കുട്ടികളെ ഇതാ നമ്മളുടെ കിടുക്കാച്ചി കിടിലൻ ടെന്റ് ഇതാ നമ്മളിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ കുട്ടികളെ ഇതാ നമ്മളുടെ കിടുക്കാച്ചി കിടിലൻ ടെന്റിന്റെ പണി നമ്മളിവിടെ ഇതാ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഏകദേശം കുറച്ച് മിനിറ്റുകളൊക്കെ വേണ്ടി വന്നത്. അതായത് നമ്മളുടെ റോബോട്ട് 2-3 വട്ടൊക്കെ വന്നു, പിന്നെ ഒന്നും റോബോട്ട് വന്നില്ല. അപ്പൊ പിന്നെ ഞാൻ എന്റെ ബുദ്ധി വെച്ച് ചെയ്തു. ഏകദേശം എന്താ ഉഷാറായി, നമ്മുടെ ടെന്റ് ഒക്കെ ഉഷാറാണ്. വാവ്, നല്ല ബലത്തോട് കൂടിയാണ് കേട്ടോ, ഭയങ്കര ബലമാണ്. വാവ്, അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര സ്ട്രോങ്ങോട് കൂടിയാണ്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ടെന്റിന്റെ ലാസ്റ്റ് പണിയാണ്. നമുക്ക് ഇതൊക്കെ കവർ ചെയ്യണ്ടേ, ഇല്ലെങ്കിൽ മഴ പെയ്താകെ പ്രശ്നമാവും. ഇവിടെ TV ഒക്കെ ഉള്ളതാണ്, അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മളുടെ മേൽക്കൂരൊക്കെ ഒന്ന് അടിപൊളിയാക്കിയാലോ. അപ്പൊ നമുക്ക് അതിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിട്ട് ഇവിടെ നമുക്ക് വേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഷീറ്റാണ്. യെസ്, അപ്പൊ സുഹൃത്തുക്കളെ നമുക്ക് നമ്മളുടെ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ പാർട്ട് 2 ഉടൻ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 ഉടൻ വരുന്നതാണ്. അതായത് നമ്മുടെ ഹൗസ് ഫാമിങ്, നമ്മുടെ കുട്ടികളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി കിടുക്കാച്ച് കിടലൻ വീഡിയോ ആയിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ബൈ.